യശുശേഖരിക്കും സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 20 രക്തസാക്ഷിയായ യുസ്റ്റസിന്റെ തിരുനാൾ. 2 നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു വിശുദ്ധനായിരുന്നു യുസ്റ്റസ്. ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി ഒരു പക്ഷേ അതിക്രൂരമായ രീതിയിലുള്ള പീഡനങ്ങളിലൂടെ കടന്നുപോയ ഒരു വിശുദ്ധൻ. രാജ ചക്രവർത്തിയുടെ സൈന്യത്തിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥനായിരുന്നു പ്ലാസിഡോസ്. ഈ പ്ലാസിഡോസ് ആണ് ക്രിസ്ത്യാനിയായ യുസ്റ്റസ് അഥവാ എവുസ്റ്റാക്യോസ് എന്ന നാമധേയം സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ ടെസിയാന മാനസാന്തരത്തിന് ശേഷം തിയോപിസ്റ്റസ് എന്ന പേര് സ്വീകരിച്ചു. അഗാപിയോസ്, തിയോപിസ്റ്റസ് എന്ന 2 പുത്രന്മാരാണ് അവർക്കുണ്ടായിരുന്നത്. ഒരിക്കൽ അദ്ദേഹം നായാട്ടിന് പോയ ഒരു സന്ദർഭത്തിൽ ഒരു മാനിന്റെ 2 കൊമ്പുകൾക്കിടയിൽ ഈശോ ക്രൂശിത രൂപം കാണുകയുണ്ടായി. നീ എന്റെ നാമത്തെ പ്രതി രക്തസാക്ഷിയാക്കപ്പെടുമെന്ന സ്വരം അദ്ദേഹം കേൾക്കുകയുണ്ടായി. ഈ സംഭവം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായി മാറി. ക്രിസ്തുവിന് വേണ്ടി ജീവിതം മാറ്റിവെക്കാൻ തീരുമാനിച്ച അദ്ദേഹം മാമോദിസ മുങ്ങുകയും യുസ്റ്റസ് എന്ന നാമധേയം സ്വീകരിക്കുകയും ചെയ്തു. കുലീന കുടുംബത്തിൽ അംഗമായിരുന്ന അദ്ദേഹം തന്റെ സ്വത്തിന്റെ ഭൂരിഭാഗവും പാവങ്ങൾക്ക് ദാനമായി നൽകി. അതിനിടയിൽ ചക്രവർത്തിക്ക് യുദ്ധത്തിൽ വമ്പിച്ച പരാജയം നേരിടേണ്ടി വന്നു. അപ്പോൾ ചക്രവർത്തി യുസ്റ്റസിനെ തേടിപ്പിടിച്ച് സൈന്യത്തിന്റെ അധിപനായി നിയമിച്ചു. യുസ്റ്റസ് യുദ്ധരംഗത്തു നിന്നും വിജയിച്ച് തിരിച്ചു വന്നു. വമ്പിച്ച വരവേൽപ്പോടെയാണ് രാജ്യം യുസ്റ്റസിനെ സ്വീകരിച്ചത്. അവൻ ദേവന്മാർക്ക് ബലി ചെയ്യണമെന്ന് രാജാവ് കൽപ്പിച്ചു. പക്ഷെ യുസ്റ്റസും കുടുംബവും അതിന് തയ്യാറായില്ല. അപ്പോൾ അവരെ വന്യമൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ രാജാവ് കൽപ്പിച്ചു. പക്ഷെ വന്യമൃഗങ്ങൾ അവരെ ഒന്നും തന്നെ ചെയ്തില്ല. ഇത് കണ്ട് കോപിതനായ രാജാവ് ഒരു പിത്തള കാളയെ ഉണ്ടാക്കി അവരതിലാക്കി അടച്ച് അടിയിൽ തീയിട്ടു. അങ്ങനെ യുസ്റ്റസും കുടുംബവും രക്തസാക്ഷിത്വ മകുടം ചൂടി. ചക്രവർത്തിയുടെ ഭീഷണിക്ക് പേടിക്കാതെ തന്റെ സ്വത്തിനെയും രാജ്യത്തെയും ജീവനെ തന്നെ വകവയ്ക്കാതെ നീതിയുടെയും സത്യത്തിന്റെയും വിശ്വാസത്തിന്റേതുമായ മാർഗം മുറുകെ പിടിച്ച ഒരു വ്യക്തിയായിരുന്നു മിസ്റ്റർ യുസ്റ്റസ്. സഹനങ്ങൾക്കും പീഡനങ്ങൾക്കും മരണത്തിനും മേലെ നന്മയുടെ വിജയത്തിന്റെ ഉദാഹരണമാണ് മിസ്റ്റർ യുസ്റ്റസ്. പരിശുദ്ധ സഹായകരികളിൽ ഒരാളായിട്ടാണ് മിസ്റ്റർ യുസ്റ്റസിനെ തിരുസഭ കാണുന്നത്. മിസ്റ്റർ യുസ്റ്റസിനെ പോലെ ക്രിസ്ത്യ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.